ഇല്ല, ഗീതയിൽ തൊട്ട് സത്യം ചെയ്യാൻ ഞാനൊരു ഹിന്ദുവല്ല, ഖുറാനിൽ തൊട്ട് സത്യം ചെയ്യാൻ ഞാനൊരു ഇസ്ലാമല്ല, ബൈബിളിൽ തൊട്ട് സത്യം ചെയ്യാൻ ഞാനൊരു ക്രിസ്ത്യാനിയല്ല. ഒരു മനുഷ്യനെന്ന നിലയിൽ എന്റെ മനസാക്ഷിയെ തൊട്ട് ഞാൻ പറയുന്ന സത്യങ്ങൾ കേൾക്കാൻ ബഹുമാനപ്പെട്ട കോടതിക്ക് ദയവുണ്ടാകണം. ഉപനയനവും വേദാധ്യയനവും കഴിഞ്ഞ് അഹിംസയും ഭക്തിയും ജീവിതമാർഗമായി സ്വീകരിച്ച് എന്നെ നിങ്ങൾ കള്ളനാക്കിയില്ലേ, കൊലപാതകയാക്കിയില്ലേ, കുറ്റവാളിയാക്കിയില്ലേ? ഇതിൽ കൂടുതൽ എന്ത് ശിക്ഷയാണ് ബഹുമാനപ്പെട്ട കോടതിക്ക് ഇനി എന്റെ മേൽ വിധിക്കാനുള്ളത്? Tell me how can you punish me more? Arrest him. No, you can't arrest me. വർഷങ്ങൾക്ക് മുമ്പ് ഇതേ മനുഷ്യനെ കൊന്ന കുറ്റത്തിന് ഇതേ കോടതി വെച്ച് അങ്ങ് തന്നെയാണ് എന്നെ ശിക്ഷിച്ചത്. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് അങ്ങയോട് 100 തവണ ഞാൻ കെഞ്ചി പറഞ്ഞു. അന്നങ്ങൾ ചെവിക്കൊണ്ടില്ല. തെളിവുകളെല്ലാം എനിക്കെതിരായിരുന്നു. ഇപ്പോൾ അങ്ങയുടെ മുന്നിൽ വെച്ച്, നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഈ മനുഷ്യനെ ഞാൻ കൊന്നു. ഏത് നിയമം വെച്ച് നിങ്ങളെന്നെ അറസ്റ്റ് ചെയ്യും? ഒരു മനുഷ്യനെ കൊന്ന കുറ്റത്തിന് 2 തവണ ഒരാളെ ശിക്ഷിക്കാൻ നിങ്ങളുടെ നിയമത്തിന് കഴിയുമോ? Can the law catch me again for the same crime for which I have suffered 9 long years in the jail? രാജ്യത്തിന് വേണ്ടി സേവനമനുഷ്ഠിച്ച കർത്തവ്യനിരത ഒരു കസ്റ്റംസ് ഓഫീസറായിരുന്നു ഞാൻ. രാജ്യദ്രോഹികളെ വേട്ടയാടിയ എന്റെ ഈ വെളുത്ത കുപ്പായത്തിൽ തങ്കപ്പണക്കം അണിയിക്കേണ്ടതിന് പകരം നിങ്ങളുടെ നിയമം എന്നെ കുറ്റവാളി എന്ന് മുദ്രകുത്തി. നിയമം ചിലപ്പോൾ എന്നെ വെറുതെ വിട്ടേക്കാം, പക്ഷേ നഷ്ടപ്പെട്ടു എന്റെ 9 വർഷങ്ങൾ നിങ്ങളുടെ നിയമത്തിന് തിരിച്ചു തരാൻ കഴിയുമോ? എന്റെ യൗവനം, എന്റെ ഭാര്യ, എന്റെ കുഞ്ഞ്, എന്റെ ജീവിതം, എന്റെ എല്ലാം. Can you give me back?